അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം തീരുന്നു. മാസങ്ങൾ നീണ്ട വ്യാപാര യുദ്ധമായിരുന്നു അമേരിക്കയും ചൈനയും തമ്മിലുണ്ടായിരുന്നത്. യുദ്ധകാലത്ത് അമേരിക്കയും ചൈനയും പരസ്പരം ചുമത്തിയ ഇറക്കുമതി തീരുവകൾ ഘട്ടംഘട്ടമായി റദ്ദാക്കാനാണ് ഇപ്പോൾ ഇരുരാജ്യങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്. ഇരുരാജ്യങ്ങളും തമ്മിൽ ഒരു വ്യാപാര കരാർ ഒപ്പിടാനുള്ള സുപ്രധാന ഉപാധിയായിരുന്നു തീരുവകൾ റദ്ദാക്കുക എന്നത്. എന്നാൽ ഇതിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരുരാജ്യങ്ങളും തമ്മിൽ ഇടക്കാല വ്യാപാര കരാറാണ് ഒപ്പിടാൻ പോകുന്നത്. ഇത് ചൈനീസ് വാണിജ്യ മന്ത്രാലയത്തിന്റെ വക്താവ് ഗാവോ ഫെങ് അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിങ് പിങ്ങും ഈ മാസമോ അടുത്ത മാസം ആദ്യമോ കരാർ ഒപ്പിടും. അതിന്റെ വേദി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. അതേസമയം December 3-4 തീയതികളിൽ ലണ്ടനിൽ നാറ്റോയുടെ ഉച്ചകോടി നടക്കുന്നുണ്ട്. ഈ ഉച്ചകോടിക്ക് ശേഷം ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കരുതുന്നത്. സെൽഫോണും ലാപ്ടോപ്പും കളിപ്പാട്ടങ്ങളും ഉൾപ്പെടെ $15,600 കോടി സാധനങ്ങൾ ചൈനയ്ക്ക് ഇറക്കുമതി ചെയ്യാനുള്ളതാണ് ഇടക്കാല കരാർ. താരിഫുകൾ റദ്ദാക്കുമെന്ന അമേരിക്കയുടെ ഉറപ്പ് ഉൾപ്പെടുത്തിയായിരിക്കും കരാർ ഒപ്പിടുന്നത്. ഇത് ആദ്യഘട്ട കരാറായിരിക്കും. പരസ്പരം ചുമത്തിയ നികുതികളിൽ കുറച്ചെങ്കിലും ഇരു രാജ്യങ്ങളും റദ്ദാക്കിയ ശേഷമായിരിക്കും കരാർ ഒപ്പിടുന്നത് എന്നും സൂചനയുണ്ട്. നികുതി ചുമത്തിയാണ് വ്യാപാര യുദ്ധം തുടങ്ങിയത്. ആ നികുതി റദ്ദാക്കി വേണം യുദ്ധം അവസാനിപ്പിക്കാനെന്നും ഫെങ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം കഴിഞ്ഞ 2 ആഴ്ച അമേരിക്കയുടെയും ചൈനയുടെയും പ്രതിനിധി സംഘങ്ങൾ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലാണ് ഇക്കാര്യങ്ങളുടെ എല്ലാം ഏകദേശം തീരുമാനമായത്. $12,500 കോടി സാധനങ്ങൾക്ക് September 1 അമേരിക്ക ചുമത്തിയ 15% നികുതിയും അതിനു മുമ്പ് $25,000 കോടി ഇറക്കുമതി വസ്തുക്കൾക്ക് ചുമത്തിയ 25% നികുതിയും ചൈനയ്ക്ക് തലവേദനയായിരുന്നു. ഇത് റദ്ദാക്കണമെന്നായിരുന്നു ചൈനയുടെ പ്രധാന ആവശ്യം. അതേസമയം ഈ വ്യാപാര യുദ്ധത്തിൽ നേട്ടം കൊയ്തത് ഇന്ത്യയാണ്. ചൈന US വ്യാപാര യുദ്ധത്തിൽ ഈ വർഷം ആദ്യപകുതിയിൽ US നടത്തിയ കയറ്റുമതിയിലൂടെ ഇന്ത്യക്ക് ലഭിച്ചത് ₹5,363 കോടിയിലേറെ ലാഭമാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ വ്യാപാര നിക്ഷേപ സമിതി നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ചൈനീസ് ഇറക്കുമതികൾക്ക് 5% കൂടി നികുതി വർധന നടപ്പാക്കുമെന്ന് ട്രംപ് അടക്കം വ്യക്തമാക്കിയിരുന്നു. വ്യാപാര യുദ്ധത്തിൽ വിജയം അമേരിക്കയ്ക്കായിരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. വ്യാപാര യുദ്ധം മൂർജിക്കുന്നതിനിടയിലാണ് ഇന്ത്യക്ക് അത് നേട്ടമായി മാറിയത്. 5,000-ൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 5-10% വരെ നികുതി വർദ്ധിപ്പിക്കാനുള്ള ചൈനീസ് പ്രഖ്യാപനം വന്ന ഉടനായിരുന്നു ട്രംപും തിരിച്ചടിച്ചത്. ഇവർ തമ്മിലുള്ള പരസ്പര യുദ്ധം ഇന്ത്യക്ക് വളരെയേറെ ഗുണം ചെയ്തു. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് നേരത്തെ വർധനവ് വരുത്തിയതിനു പുറമെ 5% കൂടി നികുതി വർധനവ് നേരത്തെ നടപ്പിലാക്കാനാണ് അമേരിക്കയുടെ നീക്കമുണ്ടായിരുന്നത്. വ്യാപാര യുദ്ധത്തിൽ ജയം അമേരിക്കയ്ക്കായിരിക്കുമെന്നും ട്രംപ് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപക്ഷവും നിലപാട് ഘടിപ്പിച്ചതോടെയാണ് ആഗോള വിപണിയിൽ കടുത്ത പ്രതിസന്ധി ഉടലെടുത്തത്. എന്നാൽ ഇരു രാജ്യങ്ങളും സന്ധി ചെയ്തതോടുകൂടി ആഗോള വിപണി ഉണരും എന്ന പ്രതീക്ഷയിലാണ് ലോകരാജ്യങ്ങൾ. കഴിഞ്ഞ ദിവസം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ നികുതി ചുമത്തിയതിന് പിന്നാലെ അമേരിക്കൻ വിപണി കൂപ്പുകുത്തിയതിനെ കുറിച്ച് ട്രംപിന്റെ പ്രതികരണവും പുറത്തു വന്നിരുന്നു. ഇതിനെല്ലാം ഒടുക്കമാകും എന്നാണ് അമേരിക്കൻ വൃത്തങ്ങളും ഈ നിരോധനം നീക്കുന്നതിലൂടെ സൂചന നൽകുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളം എക്സ്പ്രസ്.